വെൽക്കം ടു മാസ് ചാനൽ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ റുബിക്സ് ക്യൂബാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. റുബിക്സ് ക്യൂബിൻ്റെ 1ഉം 2ഉം സ്റ്റെപ്പുകൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇത് 3ാമത്തെ സ്റ്റെപ്പാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. സെക്കൻഡ് സ്റ്റെപ്പിൽ നമ്മൾ ഈ ടീൻ്റെ അടുത്ത് എത്തിക്കൊണ്ടിരിക്കുക. ഇതുവരെ നമ്മളാക്കി, ഈ സൈഡിലെല്ലാം ക്ലീൻ ചെയ്തു, ഇതെല്ലാം ആക്കി ഇവിടെ ഇങ്ങനെ ടീ ആക്കിയിട്ട് നമ്മൾ സെക്കൻഡ് സ്റ്റെപ്പിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ തേർഡ് സ്റ്റെപ്പാണ്. തേർഡ് സ്റ്റെപ്പിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ 2ാമത്തെ ലൈൻ ക്ലിയർ ചെയ്യാനാണ് പോകുന്നത്. അതിന് നമ്മൾ ചെയ്യേണ്ടത് ഈ കളർ, ഇപ്പോൾ ഇവിടെ യെല്ലോ കളറിൻ്റെ നേരെയാക്കി. ഈ യെല്ലോ കളറിന് മുകളിൽ ടോപ്പിലുള്ളത് പച്ചയാണ്. ഈ പച്ചനെ ഈ സൈഡിലേക്ക് കൊണ്ടുവരണം. ഇവിടെ ഈ സൈഡിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിന് ഒരു ഫോർമുലയുണ്ട്. യു ഇങ്ങോട്ട് തിരിച്ചു, ഈ സൈഡിലോട്ട് വെച്ചു. യു ആർ യു ഐ ആർ ഐ യു ഐ എഫ് ഐ യു എഫ്. ആ ഫോർമുല നമ്മൾ ഉപയോഗിച്ചു. ആ ഫോർമുല ഇവിടെ വന്നു. ഈ സൈഡ് ഇവിടെ ക്ലിയർ ചെയ്ത് ഇതിന് രണ്ട് ഫോർമുലയാണ്. ഒന്നില്ലെങ്കിൽ നമ്മൾ ഈ കളറിൻ്റെ ഇത് കൊണ്ടുവന്നു, ഇത് ഇങ്ങോട്ടാക്കാൻ ഒരു ഫോർമുല, ഇങ്ങോട്ടാക്കാൻ ഒരു ഫോർമുല. ഈ രണ്ട് ഫോർമുലകളാണ് ഇതിന്. ഈ മഞ്ഞനെ ഇങ്ങോട്ടാണ് ആക്കേണ്ടത്. മഞ്ഞനെ ഇങ്ങോട്ടാക്കാനായിട്ട് ഈ മഞ്ഞനെ ഇങ്ങോട്ടാക്കണം. അപ്പോൾ നമ്മൾ ആദ്യം നേരത്തെ യു ചെയ്തിട്ടുണ്ടായിരുന്നു. യു ഐ ഈ സൈഡിലോട്ട് മാറ്റി. ഇത് വന്നിട്ട് എൽ ഐ യു എൽ യു എഫ് യു ഐ ആൻഡ് എഫ് ഐ. ഇപ്പോൾ ഈ മഞ്ഞ ഈ സൈഡിലോട്ട് വന്നു. ഇപ്പോൾ ഇത്രയും സൈഡ് നമ്മുടെ ക്ലീനായി. ഓക്കെ, ഇവിടെയൊക്കെ അങ്ങനെ തന്നെ ഉണ്ട്. നമ്മൾ തിരിക്കുമ്പോൾ ഈ വശമൊന്നും ചേഞ്ച് ആവില്ല, ഇവിടെ മാത്രമേ ചേഞ്ച് ആവുള്ളൂ. ഓക്കെ, ഇതിന് ശേഷം ഇനി ഇപ്പോൾ നമ്മുടെ അടുത്തുള്ളതാണ് ബ്ലൂ ഉണ്ട്. ഈ ബ്ലൂവിനെ ഇങ്ങനെ മാച്ച് ചെയ്യാം. ഓക്കെ, മാച്ച് ചെയ്തതിന് ശേഷം ഫ്രണ്ട് സൈഡിലോട്ട് വയ്ക്കുക. ഇങ്ങനെ വെച്ചു. എന്നിട്ട് ഇതിനെ നമുക്ക് ഈ സൈഡിലോട്ടാണ് ആക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഇതിന് ഈ സൈഡിലേക്ക് വരണമെങ്കിൽ ഇതിനെ ഇങ്ങോട്ടാക്കണം. ഇത് ഇപ്പുറത്തേക്കാണ് വരണമെങ്കിൽ ഇതിനെ ഇങ്ങോട്ടാക്കണം. അതൊരു ചെറിയൊരു ട്രിക്കാണിത്. ഓക്കെ, നമ്മൾ ഇതിനെ ഇങ്ങോട്ടാണ് ആക്കാൻ പോണത്. യു ആർ ഐ യു ഐ യു ഐ എഫ് ഐ യു ആൻഡ് എഫ്. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന സാധനം ഈ സൈഡിലോട്ട് വന്നു. ഓക്കെ, ഇത് മാച്ചായി. ബാക്കിയെല്ലാം ഒന്നും മാറില്ല. അതേപോലെ ഇനി ഇവിടെ ബ്ലൂ ആണുള്ളത്. അപ്പോൾ ബ്ലൂവിൻ്റെ നേരെ കൊണ്ടുവയ്ക്കാം. ഓക്കെ, ബ്ലൂ ആയി. ഇനിയിപ്പോൾ ഇതിനെ ഈ സൈഡിലേക്ക് ആക്കണം. അപ്പോൾ ഈ ബ്ലൂ ഇവിടെ വരും, ഈ പച്ച ഈ സൈഡിലോട്ട് വരും. യു ഐ എൽ യു എൽ ഐ യു എഫ് യു ഐ ആൻഡ് എഫ് ഐ. ഇപ്പോൾ ഇതെല്ലാം കറക്റ്റായി. സെക്കൻഡ് സ്റ്റേജ് ഇവിടെ ഇല്ല, നമ്മുടെ ഈ സെക്കൻഡ് ലൈൻ മുഴുവൻ വന്നായി. ബാക്കിൽ ഇവിടെ തന്നെ ഉണ്ട്. ഓക്കെ, ഇപ്പം നമ്മൾ തേർഡ് സ്റ്റേജ് പഠിച്ചു കഴിഞ്ഞു. ഓക്കെ, ഇനി നമ്മൾ അടുത്ത ഫോർത്ത് സ്റ്റേജാണ് പഠിക്കുന്നത്. ഫോർത്ത് സ്റ്റെപ്പ്. അതിന് മാസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് അടുത്ത വീഡിയോ കാണുക. അപ്പോൾ അതിൽ ഫോർത്ത് സ്റ്റെപ്പ് ഉണ്ടാവും. ഓക്കെ, ബൈ. Coming soon more videos. Subscribe Mass channel.